വിമാനത്തിനുള്ളിൽ മുഖ്യമന്ത്രിയെ വധിക്കാൻ ശ്രമിച്ചുവെന്ന കേസിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് കെ എസ് ശബരിനാഥൻ ചോദ്യം ചെയ്യലിന് ഹാജരായിരിക്കുന്നു. ശബരി സംസാരിക്കുന്നു. ആ കാര്യങ്ങളിൽ ശക്തമായിട്ടുള്ള നിയമ നടപടികളായി നിയമസഭയ്ക്ക് അകത്തും പുറത്തുമുള്ള പോരാട്ടങ്ങൾ യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകും. ചടുലമായിട്ടുള്ള സംഘടന, നേതാക്കളുടെ തിട്ടൂരം, സർക്കാരിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സംഘടനയല്ല, സമര സംഘടനയാണ്. ആ സമരവീര്യത്തോടു കൂടി തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇനിയും എല്ലാ ജനാധിപത്യ മര്യാദകളും പാലിച്ചുകൊണ്ട് അതിന്റെ സീമകൾ കടാതെ മുന്നോട്ട് ശക്തമായിട്ട് യൂത്ത് കോൺഗ്രസ് ആലോചിച്ചെടുത്ത തീരുമാനം കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചിരുന്നോ? യൂത്ത് കോൺഗ്രസ് ഒരു സ്വതന്ത്ര സംഘടനയാണ്, പാർട്ടിക്ക് അകത്തുള്ള സംഘടനയാണ്. യൂത്ത് കോൺഗ്രസിന്റെ തീരുമാനങ്ങൾ യൂത്ത് കോൺഗ്രസ് എടുത്തതാണ്, അല്ലാതെ എ കെ ജി സെന്ററിൽ നിന്ന് പറയുന്നതനുസരിച്ച് സമരം ചെയ്യുന്ന DYFA പോലത്തെ സംഘടനയല്ല. സംഘടനാ നേതൃത്വം അറിഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പോൾ മുഖ്യമന്ത്രിക്ക് ഇത്രയും വലിയ സമരം നടത്തുമ്പോൾ അത് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞത് ഈ കോൺഗ്രസ് തള്ളുകയാണോ? ഒരിക്കലും അല്ല, യൂത്ത് കോൺഗ്രസ് സംഘടനാ നേതൃത്വം അറിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അതിന്റെ കാര്യങ്ങൾ പാർട്ടിയെ അറിയിച്ചിട്ടുണ്ട്. അതായത് പ്രതിഷേധത്തിന് ശേഷമാണോ അതിന് മുമ്പേ അറിയിച്ചത്? യൂത്ത് കോൺഗ്രസ് എന്ന സംഘടന പാർട്ടിക്ക് കീഴിലുള്ള പോഷക സംഘടനയാണ്, ബഹുജന സംഘടനയാണ്. യൂത്ത് കോൺഗ്രസ് ആ തീരുമാനമെടുത്തത് അത് പറഞ്ഞില്ല. DYFA മറ്റു സംഘടനകൾ പോലെ പാർട്ടി സ്പോൺസേർഡ് സമരമല്ല, വ്യക്തിത്വമുള്ള നിലപാടുള്ള സംഘടനയാണ്. പാർട്ടിയോട് ചേർന്ന് നിന്നുകൊണ്ട് നേതാക്കളുമായിട്ടുമുള്ള ഡിസ്കഷൻ ഒക്കെ നടത്തിക്കൊണ്ട് നടത്തുന്ന ഒരു സംഘടനയാണ്. ബാക്കി കാര്യങ്ങൾ അകത്തിൽ നിന്ന് പറയാൻ മതി. അതെനിക്കറിയില്ല, വാട്സാപ്പ് ചാറ്റ് ചെയ്തിട്ട് നിങ്ങളല്ലേ പറയണ്ടത് എന്താന്നുള്ളത്. അതെങ്ങനെയാന്നുള്ളതല്ലോ, സജി ചെറിയന്റെ വീഡിയോ പോലും അകത്തുനിന്നല്ലേ പോയത്. ശരിയെന്നാ, മുഖ്യമന്ത്രിയെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന കേസിലാണ് ശബരിനാഥന്റെ നേതൃത്വത്തിലാണ് ഗൂഢാലോചന നടന്നതെന്ന ആരോപണത്തിലാണ് ഇപ്പോൾ വലിയതുറ പോലീസ് സ്റ്റേഷനിൽ ശബരിനാഥൻ ചോദ്യം ചെയ്തതിന് ഹാജരായിരിക്കുന്നത്.